ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഈസി ചിക്കൻ ബിരിയാണിയാണ്. പ്രവാസികൾക്കും തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് പരിമിതമായ സൗകര്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈസി ചിക്കൻ ബിരിയാണി. ഇതിലേക്ക് നമുക്ക് ആദ്യം ചിക്കൻ 30 മിനിറ്റ് ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെക്കണം. ഒരു പാത്രത്തിൽ 2 സ്പൂൺ കാശ്മീരി ചില്ലി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, രണ്ട് സ്പൂൺ കട്ട തൈര്, പിന്നെ ഒരു ലെമണിൻ്റെ ഹാഫ് നന്നായി പിഴിഞ്ഞൊഴിക്കുക. ലെമൺ ചിക്കൻ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വളരെയധികം സഹായിക്കും. ഒരു ഹാഫ് പോർഷൻ മതിയാവും. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പീസാണ്. ചെറിയ പീസാകുമ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഇനി നമുക്ക് മസാലയ്ക്കും റൈസിനുമുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു 7 വെളിയുള്ളി എടുത്തിട്ടുണ്ട്, 4 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 8 പച്ചമുളക്, 12 ഗാർലിക്. ഉള്ളി നല്ലതായിട്ട് ചോപ്പ് ചെയ്തു ഇതുപോലെ. പിന്നെ തക്കാളിയും ചോപ്പ് ചെയ്യണം. ബാക്കിയുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ നന്നായിട്ട് ഇടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഇലയാണ്. മല്ലിയില, പിന്നെ കറിവേപ്പില, പിന്നെ പുതിനയില. ഗാർണിഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തെടുത്തതാണ്. പിന്നെ ഉള്ളി നെയ്യിൽ വറുത്തെടുത്തത്. അത് 2 തരത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഡീപ്പായിട്ടും എടുത്തിട്ടുണ്ട്, ഒന്നൊരു ബ്രൗണിഷ് കളറുമായിട്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പോൾ ടേസ്റ്റ് കൂടും. പിന്നെ വേണ്ടത് ഉണക്കമുന്തിരിയാണ്. അതും നെയ്യ് വറുത്തെടുത്തതാണ്. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ വയണയില. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിയുടെ കാര്യം നോക്കിയാൽ മതി. അരി ബസ്മതി റൈസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പാത്രത്തിൽ 1.5 ഗ്ലാസ് അരിയാണ് നമ്മളെടുത്തത്. 2 ഗ്ലാസും എടുക്കാൻ കുഴപ്പമില്ല. ഞങ്ങൾ ആൾ കുറവായതുകൊണ്ട് 1.5 ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. ബസ്മതി റൈസാണ്. അരി കഴുകി തോരാൻ വേണ്ടി വിടുക. ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. അതിനായി ഫ്രൈ പാനിൽ എണ്ണ ചൂടായി വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇത് ചെറിയ പീസായതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഫ്രൈ ആയി വരും. കുറച്ച് ഡീപ്പായി ഫ്രൈ ചെയ്തോളൂ, പ്രശ്നമില്ല. നല്ല ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി മസാലയ്ക്കുള്ള സാധനങ്ങളാണ്. പാത്രം ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇടുക. കുറച്ചിട്ടാൽ മതി. ബാക്കി നമുക്ക് അരിക്കും വേണം. അധികം വരുന്നത് സലാഡിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. 7 ഉള്ളിയുടെ ഒരു 3/4 ഭാഗം നമ്മൾ ഇതിനകത്ത് ഇടുക. നന്നായി വഴണ്ട് വരുന്ന വരെ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ വഴണം. നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി ഇത് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായി ഇളക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചൊരു കുറച്ച് നേരം വേവിക്കുക. അപ്പോഴത് നല്ല ബ്രൗൺ ആയി കിട്ടും. സമയവും ലാഭിക്കാം. ഇപ്പം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായി ഇളക്കുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നതും വരെ നല്ല രീതിയിൽ ഇളക്കുക.
അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ഇടുക. തക്കാളിയും കുറച്ച് വെച്ചേക്കണം, നമുക്ക് റൈസിലേക്ക് വേണം. എന്നിട്ട് നന്നായി ഇളക്കുക. തക്കാളി ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു അടുപ്പിൽ അരി ഇടാനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോൾ കറുവപ്പട്ട ഇടുക. പിന്നെ കുറച്ച് ഗ്രാമ്പു ഇടുക. ഒരു 8 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു 8 ഏലക്ക അത്ര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇല, ഇത് വയണ ഇലയാണ്. ഇത്ര ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. ഒരു കറുവപ്പട്ട കൂടിപ്പോയി, അത് നമ്മൾ മാറ്റി നല്ല രീതിയിൽ ഇളക്കുക. അതിനകത്ത് കുറച്ച് ഉള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ബാക്കി ഉണ്ടായിരുന്നു, അതിടുക. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് അധികം ബോയിലാകാനൊന്നും വെക്കണ്ട. അപ്പോഴത്തേന് അരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളി ഇട്ടിട്ട് ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അരി ഇട്ടോളൂ, പ്രശ്നമില്ല. അരി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ 1.5 ഗ്ലാസ് അരിയാണ്, അതിന് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഇത് അരി ഒട്ടാതിരിക്കാൻ സഹായിക്കും. ജീരകശാല ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ജീരകശാല ആകുമ്പം നല്ല രീതിയിൽ കിട്ടും. ബസ്മതി ആകുമ്പോൾ ചിലപ്പോൾ ഒട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞു കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ബാക്കി വന്നിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ക്യാരറ്റ് ഞാൻ ആദ്യം കാണിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ക്യാരറ്റ് വേണം. ക്യാരറ്റ് ഇടുമ്പോൾ തന്നെ അതിൻ്റെ കളർ മാറുന്നത് കണ്ടോ, നല്ല രസമാണ്. ക്യാരറ്റ് ഇടുമ്പോൾ ബിരിയാണിക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അതിലേക്ക് ഇലകൾ, പുതിനയില, മല്ലിയില ഇത്ര ഇട്ട് നന്നായിട്ട് ഇളക്കുക. കണ്ടോ, ആ ക്യാരറ്റ് വന്നപ്പോൾ തന്നെ അതിനൊരു മാറ്റം കണ്ടോ. നമുക്ക് മസാലയ്ക്കകത്ത് ഇലകളിടാം. പുതിനയില, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് ഇളക്കിയെടുക്കുക. ഞങ്ങൾ 2 പേരാണ് ഇത് ചെയ്യുന്നത്, 2 ഗ്യാസിലാണ് ചെയ്യുന്നത്. പ്രവാസികൾക്കൊക്കെ 2-3 പേരുള്ള ആൾക്കാരായിരിക്കും, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മസാലയ്ക്കകത്ത് ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി അധിക നേരം അടുപ്പത്തിരിക്കേണ്ട കാര്യമില്ല. ചിക്കൻ ഓൾറെഡി ഫ്രൈ ആണ്, മസാല ഓൾറെഡി റെഡിയായി. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ചിക്കൻ്റെ പീസിൽ എണ്ണം കുറവുണ്ട്. ഈ ടച്ചിങ്സിന് വേണ്ടി ചില ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തുള്ള റൂമിലുള്ളവർ എടുത്തുകൊണ്ട് പോകുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പം അത് മാറ്റി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കനും അണ്ടിപ്പരിപ്പും ഒക്കെ. ചോറും നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മസാലയൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ തന്നെ അരി ഒരു ലെയർ ഇടുക. നമ്മളിവിടെ ഒരു ലെയർ അരി, അടുത്ത ലെയർ ഫുള്ള് ചിക്കൻ ഇടും, പിന്നെ ഒരു ലെയർ അരി, അങ്ങനെയാണ് എടുക്കുന്നത്. നമ്മൾ തീരെ ക്വാണ്ടിറ്റി കുറവാണ് എടുത്തിരിക്കുന്നത്. അരി 1.5 ഗ്ലാസ്സേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഗ്ലാസ് ഉപയോഗിക്കാം. കാരണം 1.5 കിലോ ചിക്കന് 2 ഗ്ലാസ് അരി കറക്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം കൂട്ടി ഒഴിച്ചാൽ മതി. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു ലെയറായി കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് ഫുള്ള് ചിക്കൻ ഇടാം.
ഞങ്ങളൊരു 5 പേരേ ഉള്ളൂ. 5 പേർക്ക് ഇത്രയും അരി മതി. ഞങ്ങൾ ചോറ് കുറച്ചാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ 1.5 ഗ്ലാസ് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. മുഴുവൻ ചിക്കനും ഇതിലേക്ക് ഇടുക. കുറച്ച് പുതിനയില അതിലേക്ക് ഇടുക. എന്നിട്ട് മുഴുവൻ ചിക്കനും അതിലേക്ക് ഇടുക. ചിക്കൻ ഒരു ലെയർ ആയിട്ടുണ്ട്. ഇനിയും ലാസ്റ്റ് ലെയർ റൈസ് ഇടുക. ഈ ലെയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതിലേക്ക് പുതിനയില, പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ 2 രീതിയിൽ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് കുറച്ച് ഡാർക്കായിട്ടും ഒന്ന് കുറച്ച് ബ്രൗണിഷ് ആയിട്ടും രണ്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഞങ്ങൾ ഗാർണിഷ് ചെയ്യാനുള്ള സാധനം കുറച്ച് കൂടുതലാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇത്ര ഇടണമെന്നില്ല, പക്ഷേ ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ പൊടിക്കൈയാണ്, സഫ്രോണാണ്, കുങ്കുമപ്പൊടി. കുങ്കുമപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണിയുടെ ടേസ്റ്റ് വേറൊരു ലെവലിലായിരിക്കും. കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റണമെന്നില്ല. ഇതിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ വേറൊരു ലെവലായിരിക്കും ടേസ്റ്റ്. നമ്മളിത് ദമ്മിടുന്നത് ജസ്റ്റ് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് പൊതിയും. പ്രവാസികളിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയാണ് ദമ്മിടുന്നത്. ഇതൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെക്കുക, അടച്ചു വെക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ചൂടാക്കി വെക്കുക. ചൂടാക്കിയ വെള്ളം വെക്കുക. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞാണ് ഇത് തുറക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ആവിയൊന്നും കാണാനില്ല, ചൂടൊന്നും. പക്ഷേ വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് തട്ടാം. ഇനി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക. ഞങ്ങൾ പല പല പ്ലേറ്റിലല്ല കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് 5 പേരും ഒന്നിച്ചിരുന്ന് ഈ ഒരു പാത്രത്തിൽ നിന്നാണ് കഴിക്കുന്നത്. ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്വാദിഷ്ടമായ ഈസി ചിക്കൻ ബിരിയാണി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.